ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിലെ നോമ്പുകാലത്തിൻ്റെ 7-ാം ദിവസത്തിലേക്ക് നാം കടക്കുകയാണല്ലോ. ഈ ദിവസം സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം നമുക്കേവർക്കും സുപരിചിതമായ സക്കേവൂസിൻ്റെ ഉപമയാണ്. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളിൽ നമ്മൾ ഈ ഉപമ കാണുന്നുണ്ട്. സക്കേവൂസിൻ്റെ ഉപമ വളരെ പരിചിതമായ ഒരു ഉപമയാണ്. എങ്കിലും ഈ നോമ്പുകാലത്ത് ഈ ഉപമയിലെ ചില പ്രധാനപ്പെട്ട ആശയങ്ങൾ നമ്മൾ ധ്യാന വിഷയമാക്കുമ്പോൾ അത് നമ്മെ മാനസാന്തരത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും നോമ്പിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനും കാരണമാക്കി തീർക്കുമെന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. സക്കേവൂസിൻ്റെ മാനസാന്തരത്തിന് മുമ്പും മാനസാന്തരത്തിന് ശേഷവും എന്ന് ഈ ഉപമയെ നമുക്ക് രണ്ടായിട്ട് തരംതിരിച്ച് കാണാം. മാനസാന്തരത്തിന് മുമ്പ് അദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹം ആരായിരുന്നു? സുവിശേഷം പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ വിശേഷണം ചുങ്കക്കാരിൽ പ്രധാനിയും ധനാഢ്യനുമായിരുന്നു എന്നാണ്. ഈശോയുടെ കാലത്ത് ചുങ്കക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ സമൂഹത്തിൽ അത്ര വിലമതിക്കപ്പെട്ട ആളുകളൊന്നും ആയിരുന്നില്ല. ധനികന്മാർ എപ്പോഴും മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നവരായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ സക്കേവൂസിനെ സംബന്ധിച്ചിടത്തോളം അയാൾ സമൂഹത്തിൽ അധികം വിലയില്ലാത്തൊരു മനുഷ്യനായിട്ടായിരുന്നു ജീവിച്ചിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്രകാരമാണ് അയാൾ ജീവിച്ചിരുന്നത് എങ്കിലും അയാളുടെ മനോഭാവത്തെ നമ്മളിവിടെ കാണേണ്ടതുണ്ട്. അയാളുടെ മാനസാന്തരത്തിന് മുമ്പ് അയാൾക്ക് ഈശോയെ കാണുവാൻ ആഗ്രഹമുണ്ടാവുകയാണ്. അയാളുടെ ശാരീരിക പ്രത്യേകതയെക്കുറിച്ച് വചനത്തിൽ എടുത്തു പറയുന്നുണ്ട്. അയാൾ ഉയരം കുറവായ മനുഷ്യനായിരുന്നു. ഈ മാനസാന്തരത്തിന് മുമ്പുള്ള അയാളുടെ ജീവിതത്തെ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഉയരക്കുറവും അയാൾ ചുങ്കക്കാരനുമായിരുന്നു എന്നുള്ളത് അയാളുടെ ഒരു തിരിച്ചറിവിൻ്റെ വലിയ കഥയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഉയരക്കുറവുള്ള വ്യക്തിയാണെന്നും താൻ സമൂഹത്തിലധികം വിലയില്ലാത്ത ഒരു ചുങ്കക്കാരനാണെന്നും ഒരു ധനികനാണെന്നുമുള്ള അയാളുടെ തിരിച്ചറിവ് അയാളെ ഉയരങ്ങളിലേക്ക് കയറുവാൻ പ്രേരിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈശോയെ കാണുവാനുള്ള അയാളുടെ അദമ്യമായ ആഗ്രഹത്തിന് അയാൾ പരിശ്രമം നടത്തുകയാണ്. അതിനുവേണ്ടി തൻ്റെ തിരിച്ചറിവ്, തന്നെക്കുറിച്ചുള്ള തിരിച്ചറിവ് ബോധ്യപ്പെട്ടുകൊണ്ട് അയാൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. സക്കേവൂസിൻ്റെ ഈ പ്രവൃത്തി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ ആരാണ് എന്ന തിരിച്ചറിവ്, സമൂഹത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ ആരാണ് എന്നുള്ള തിരിച്ചറിവാണ് ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതിനുള്ള പോംവഴികൾ കണ്ടുപിടിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. സക്കേവൂസിൻ്റെ ഉയരക്കുറവും സമൂഹത്തിലുള്ള വിലയില്ലായ്മയും അയാളെ മരത്തിനു മുകളിൽ കയറുവാൻ പ്രേരിപ്പിക്കുകയാണ്. അത് ഉയരങ്ങളിലേക്കുള്ള അയാളുടെ വളർച്ചയുടെ ഒരു പ്രതീകാത്മകമായ അടയാളമായിട്ട് ഇതിനെ കാണാം. അപ്പോൾ അയാളുടെ ആഗ്രഹപൂർത്തീകരണത്തിന് വേണ്ടി അയാൾ യത്നിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. നമുക്കും നല്ല ആഗ്രഹങ്ങളുണ്ടാകുമ്പോൾ, ആഗ്രഹങ്ങളുണ്ടായാൽ മാത്രം പോരാ, സക്കേവൂസിനെ പോലെ ആഗ്രഹപൂർത്തീകരണത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് ഈ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അയാൾ ആരും കാണാതെ ഈശോയെ കാണാനായിട്ടാണ് ആഗ്രഹിച്ചത് എങ്കിലും അയാളുടെ ആഗ്രഹത്തെ തിരിച്ചറിയുന്ന ഈശോ ഒളിച്ചിരുന്ന സിക്കമൂർ മരത്തിൻ്റെ മറവിലിരുന്ന അയാളെ ഈശോ കണ്ടെത്തുകയാണ്. നോക്കുക, അയാളുടെ ആഗ്രഹം തിരിച്ചറിയുന്ന ഈശോ അയാളെ സ്വീകരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഈ ഒരു മനോഭാവം വളർത്തിയെടുക്കണം. ദൈവത്തെ കാണുവാൻ, ദൈവത്തെ അറിയുവാൻ, ദൈവത്തെ അനുഭവിക്കുവാൻ
ആഗ്രഹമുണ്ടെങ്കിൽ, അതിനുള്ള പരിശ്രമമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ സ്വീകരിക്കും എന്നതിൻ്റെ തെളിവാണ് ലൂക്കായുടെ സുവിശേഷത്തിലെ സക്കേവൂസിൻ്റെ ഉപമയിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരാശയം. ഇത് അയാളുടെ മാനസാന്തരം വരെയുള്ള സംഭവമാണ്. കർത്താവ് ആ മാനസാന്തരത്തോടുകൂടി അയാളുടെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ തയ്യാറാവുകയാണ്, അയാളെ സ്വീകരിക്കുകയാണ്. ഇനി മാനസാന്തരത്തിന് ശേഷം എന്താണ് അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? അയാൾ പറയുന്നു, എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ 4 ഇരട്ടിയായി കൊടുക്കുകയും ചെയ്യുന്നു. അത് അയാളുടെ മാനസാന്തരത്തിന് ശേഷം, അയാൾക്ക് ഈശോ അനുഭവം ഉണ്ടായതിനു ശേഷം അയാൾ സ്വത്തുവകകൾക്ക് അല്പം പോലും പ്രാധാന്യം കൽപ്പിക്കാത്ത ഒരു ജീവിതത്തിലേക്ക് അയാൾ തിരിച്ചു വരികയാണ്. സ്നേഹമുള്ളവരെ, ദൈവത്തോട് അടുക്കുന്നവന് ഇതുപോലെ സമ്പത്തിനോടുള്ള വിപ്രതിപത്തി ഉണ്ടാകുമെന്ന് സക്കേവൂസ് നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിലുള്ള സമ്പന്നതയാണ് വളരെ പ്രധാനപ്പെട്ടതെന്ന് സക്കേവൂസ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഭൗതിക സമ്പത്ത് ഒന്നുമല്ല എന്നയാൾ മാനസാന്തരത്തിന് ശേഷം തിരിച്ചറിയുകയും ഈശോയിലുള്ള സമ്പന്നതയാണ് വളരെ പ്രധാനപ്പെട്ടത് എന്നത് അയാളുടെ തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് അയാൾ ലോകത്തിന് വെളിപ്പെടുത്തുകയുമാണ്. അപ്രകാരം നമുക്കും ഭൗതിക സമ്പത്തിനോടുള്ള വിപ്രതിപത്തി നേടിയെടുക്കുവാനും ഈശോയിലുള്ള സമ്പന്നത വളർത്തി കൂടുതൽ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും ഈ കഥ നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്. ഈ നോമ്പുകാലത്തിൽ ഇപ്രകാരം പങ്കുവയ്ക്കലിൻ്റെ വലിയ ദൈവശാസ്ത്രം അവതരിപ്പിക്കുന്ന ഈ ഉപമയിൽ കർത്താവ് നമ്മോട് പറയുന്നത് നമ്മളും ഉള്ളതിൻ്റെ അംശം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കണം എന്ന് തന്നെയാണ്. അതുകൊണ്ട് നമുക്കും ഈ നോമ്പുകാലത്ത് സക്കേവൂസിനെ പോലെ മാനസാന്തരമുണ്ടാവുകയും ഈശോയെ കാണാൻ ആഗ്രഹമുണ്ടാവുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ട് നമുക്കുള്ളതിൻ്റെ ഓഹരി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും പരിശ്രമിച്ച് ഈശോയിൽ സമ്പന്നരാകാൻ പരിശ്രമിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.